Everybody. പെങ്ങൾക്കോ മൈൻഡും ഇല്ല, എല്ലാവർക്കും സ്വന്തം കാര്യം ചിന്താവാം. വെരി ഗുഡ്. ഈ നാട്ടിലെനിക്കൊരു വിലയും ഇല്ല, ജനമാണിൽ കഴിയുന്നില്ല, ഞാനിപ്പം വെളിവഴിയാ എന്റെ അമ്മാവ. അതിലും വലിയൊരു വെരികുണ്ട്. തിരഞ്ഞെടുപ്പൊരു ഗെയിം, അത് മാത്രമാണ് എയിം. ജയിച്ചാൽ എന്റെ ടൈം, തോറ്റാലോ ഷെയിം. നേതാവാകാൻ വേണ്ടി ജനിച്ചതാണ് ഈ മണ്ണിൽ, തീയിൽ മുളച്ചതാ ഞാൻ, വെയിലേറ്റു പാടില്ല. താടി വീട്ടിൽ കേട്ടുന്നില്ല, പെങ്ങൾക്കോ മൈൻഡും ഇല്ല, എല്ലാവർക്കും സ്വന്തം കാര്യം ചിന്താവാ. വെറുതെ തോൽവി ആഘോഷ പരിപാടിക്ക് വരണ്ടായിരുന്നു. നടുവിളിക്ക് പോയല്ലോ ദൈവമേ. ദൈവത്തെ വിളിച്ചത് അറിയും കേട്ടോ ആവോ. എന്തായാലും വേണ്ടില്ല. വോട്ട് കിട്ടാനായി ചില പാർട്ടി നേതാക്കൾ നാട്ടുകാരുടെ മുന്നിൽ ചെന്നു നാട്യമാടുന്നു. അത് എന്നെയാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. നാടു നന്നാക്കാൻ മൂന്നാറു മങ്ങുന്നു, സ്വന്തം പാർട്ടിക്കാരെ തന്നെ വെല്ലുവിളിക്കുന്നു. കൊലയാണ് എന്നും നാട്ടിൽ, ഭയമാണ് ഇറങ്ങാൻ റോട്ടിൽ. അധികാരം നിങ്ങളുടെ കയ്യിൽ ഉള്ളപ്പോൾ ഞങ്ങളുടെ ഗതിയും ഇതിലും ഭീകരമാണെന്ന് നീയൊന്നോ മച്ചാ. താടി വീട്ടിൽ കേട്ടുന്നില്ല, പെങ്ങൾക്കോ മൈൻഡും ഇല്ല, എല്ലാവർക്കും സ്വന്തം കാര്യം ചിന്താവാ. എല്ലാവരുടെയും വിചാരം എനിക്ക് വെറുതെ ബസ്സിൽ പിടിച്ചു നടക്കാൻ മാത്രമേ അറിയുള്ളൂ എന്നാണ്. വേണ്ടി വന്നാൽ ഞാനിതും ഇതിലപ്പുറവും ചെയ്യും. ഇനി തനിക്കെന്താ പറയാറുള്ളത്? മക്കളെന്ന് പറഞ്ഞാൽ അച്ഛനെ അനുസരിക്കാൻ പഠിക്കണം, അല്ലാതെ അച്ഛനെ നിഷേധിച്ച് നടക്കുകയല്ല വേണ്ടത്. ആര് പറഞ്ഞു ഞാൻ അച്ഛനെ അനുസരിക്കുന്നില്ല അമ്മ? നിങ്ങൾക്കൊരു കാര്യം അറിയോ? അന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ ADPC പ്രസിഡന്റായി ചുമതലയേറ്റു ഞാൻ. അത് നിന്റെ നല്ല കാലമായിരുന്നു. എന്നിട്ട് പിന്നെ അച്ഛൻ പറഞ്ഞപ്പോൾ എൻ ഭാവി നോക്കാതെ കാലുമാറി പുതിയൊരു പാർട്ടിയിൽ പ്രസിഡന്റായി ഞാൻ. കൊതിയായി റോട്ടിലിറങ്ങാൻ, കൊടിവച്ചൊരു കാറിൽ കയറാൻ, അധികാരം കിട്ടിയ ഉടനെ നാടെല്ലാം കട്ടുമുടിച്ച് ഖജനാവിന്റെ ഉള്ളിൽ കയറി ചീട്ട് കളിച്ചിടാൻ. ബീഡി പോലും ബീഡി പോലും ഒരു ബീഡി പോലും വാങ്ങി വലിക്കാൻ പത്തിന്റെ പൈസയുമില്ല. ഇനിയെങ്കിലും കഴിയൂ എന്റെ പൊന്നച്ച. ആരോട് പറയാനാ? തോൽവി ഈസ് ദ സീക്രട്ട് ഓഫ് മൈ എനർജി.